ഗൈസ് നമ്മൾ അങ്ങനെ പോവുകയാണ് ഗൈസ് അടുത്തൊരു വീഡിയോയ്ക്ക് കളിയലിലോട്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ കളിയലിലാണ് ഗൈസ്. ഇതുകൊണ്ട് കണ്ടറിയാൻ പറ്റും ഫുൾ ഇച്ചിരി വെള്ളം പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. സോ ഈ സ്ഥലം ഇച്ചിരി കിടിലാണ് ഗൈസ്. ലാസ്റ്റ് ഇവിടെ വെള്ളപ്പൊക്കം വന്നത്, വെള്ളപ്പൊക്കം അങ്ങനെ പറയാൻ പറ്റില്ല ഗൈസ്. ഈ പാലം ഇവിടെ വെള്ളം പൊങ്ങിയത് 1990 സംതിങ്ങിലാണ്. അത് ഞാൻ ഇടയ്ക്ക് വെച്ച് കറക്റ്റായിട്ട് പപ്പ എടുത്ത് ചോദിച്ചാൽ പപ്പയ്ക്ക് അറിയാം ഗൈസ്. ഇടയ്ക്ക് പപ്പ എടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും. സോ ഞാൻ പപ്പയെ ചോദിച്ചിട്ട് ഇടയ്ക്കുള്ള ഒരു ഷോട്ടിൽ ഞാൻ വോയിസ് ഓവർ ചെയ്യാം. സോ ഹേ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയാം. ഇത് കളിയൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ, കളിയൽ ജംഗ്ഷന്റെ അടുത്തായിട്ടുള്ള ഒരു സ്ഥലത്തിലാണ് ഗൈസ്. ഈ സ്ഥലത്തിൽ പിന്നെയും വെള്ളം വന്നിരിക്കുകയാണ്. പിന്നെയും വെള്ളം വന്നിരിക്കുകയാണ് ഗൈസ്. ലാസ്റ്റ് വെള്ളം വന്നത് എപ്പോന്ന് വെച്ചാൽ 1992 ഗൈസ് വന്നിട്ടുള്ളത് ലാസ്റ്റ് വെള്ളം. എൻ്റെ പപ്പ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. സോ എൻ്റെ പപ്പ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഇതിനെയും കാട്ടി ഈ പാലത്തിൻ്റെ മേളിൽ കൂടെയൊക്കെയാണ് ഗൈസ് മുന്നേ വെള്ളം പോയത് ആ വർഷത്തിൽ 1992. സോ പിന്നെയും വെള്ളം വന്നിരിക്കാൻ 2021. സോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവാൻ പറ്റും ഇവിടുത്തെ വെള്ളം നല്ല ഫോഴ്സ് ആയിട്ടാണ് ഗൈസ് ഒഴുകി പോകുന്നത്. ഇത് ഒഴുകാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ചിറ്റാർ ഡാം 1ഉം പിന്നെ ചിറ്റാർ ഡാം 2ഉം ആണ് ഗൈസ്. പിന്നെ പേച്ചിപ്പാറ ഡാമും ആണ് ഗൈസ്. പിന്നെ നല്ല രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. സോ മഴ പെയ്യുന്നതുകൊണ്ടാണ് മെയിൻ റീസൺ ആയിട്ട് ഇവിടെ വെള്ളം ഇച്ചിരി പൊങ്ങാനുള്ള കാരണവും. സോ ഗൈസ് ഇന്നലത്തിനെയും കാട്ടിലും ഇന്ന് ഇച്ചിരി വെള്ളം കുറവുണ്ട് ഗൈസ്. ഒരടി വ്യത്യാസമുണ്ട് ഗൈസ്. ഇന്നലെ ഒരടി ഇനി എക്സ്ട്രാ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, താങ്ക് ഗോഡ്. സോ അപ്പുറത്തുള്ള വീടുകളിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പുറത്തുള്ള വീടുകളിലൊക്കെ നിറയെ വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. സോ അവിടുത്തെ വീട്ടുകാരൊക്കെ വെളിയിൽ പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് കണ്ടാൽ നല്ല മനസ്സിലാവാൻ പറ്റും ഗൈസ്. ഞാൻ വേറെ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഇത് 1992 വന്നപ്പം ഇതിനെയും കാട്ടി ഡബിൾ ആയിട്ടാണ് ഗൈസ് വെള്ളപ്പൊക്കം വന്നത്. ഈ ഡാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ഗൈസ്. ഇതിനെയും കാട്ടി ഇപ്പോഴേ ഇത്രയാണെങ്കിൽ ഇതിനെയും കാട്ടി ഡബിൾ ആകുമ്പോൾ എത്രയായിരിക്കും? പാലത്തിനെ വിട്ട് മേളിലായിരിക്കും ഗൈസ് വെള്ളം വരുന്നത്. അപ്പോൾ എന്തിനാവും സൈഡിലുള്ള വീട് ഫുള്ളും വെള്ളത്തിലായിരിക്കും ഗൈസ്. അപ്പം ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ ഇപ്പോൾ ഒരു സ്ഥലം കാണിച്ചു തരാം. അതുകൊണ്ട് ഗൈസ് ഇത് തന്നെ. ഈ സ്ഥലം എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷൻ്റെ ബാക്ക് സൈഡ് ഫുള്ളും വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവത്തില്ല, ബാക്കിലുള്ള പറമ്പിൽ ഫുള്ളും വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേറെ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോകുന്ന വെള്ളമാണ് ഗൈസ് അവിടെ തൃപ്പരപ്പ് വാട്ടർഫോൾസായിട്ട് പോകുന്ന ഗൈസ്. സോ ഇവിടെ നിന്നുള്ള വെള്ളമാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇവിടുത്തെ വെള്ളമാണ് അവിടെ പോകുന്നത് വാട്ടർഫോൾസായിട്ട് ഗൈസ്. അപ്പം നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് സ്ഥലം എന്ന് വെച്ചാൽ കളിയലിൽ നിന്ന് അരിമനയിൽ പോകുന്ന റോഡാണ് ഗൈസ്. ഈ റോഡിലും വെള്ളം നല്ല കെട്ടി കിടക്കുന്നുണ്ട് ഗൈസ്. പിന്നെ സൈഡിലുള്ള ഓടയിലൊക്കെ നിറയെ വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പോകാനൊക്കെ റെസ്ക്യൂ ടീം എന്ന് വെച്ചാൽ ഗൈസ് ഫയർഫോഴ്സുകാരൊക്കെയാണ് ലൈഫ് ബോട്ടൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ ഇപ്പോൾ ഒരു സീൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ് ഇതേപോലെയാണ് ആൾക്കാർ അവിടുന്ന് ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നത്. അക്കരെ ടു ഇക്കര കൊണ്ടുപോകുന്നത്, പിന്നെ ഇക്കരെ ടു അക്കരയൊക്കെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെയാണ് ഗൈസ് റെസ്ക്യൂ ടീം വന്നിട്ട് ലൈഫ് ബോട്ടൊക്കെ വെച്ചിട്ട്. ഗൈസ് അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് സ്ഥലം എന്ന് വെച്ചാൽ തൃപ്പരപ്പിലെ കൽമണ്ഡപം എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗൈസ്. തൃപ്പരപ്പിലെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ തൃപ്പരപ്പ് മറ്റേ വെള്ളം ഒഴുകുന്നതിൻ്റെ മേളിലുള്ള സ്ഥലമാണ് ഗൈസ്. ഇവിടെയൊക്കെ മുന്നേ നിറയെ പാറകളുണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ പാറ എല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുവാണ് ഗൈസ്. ഒന്നും കാണാൻ പറ്റത്തില്ല ഇവിടെ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എല്ലാം വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇതാണ് തൃപ്പരപ്പ് മറ്റേ വാട്ടർഫോൾസിൻ്റെ മേളിലുള്ള വ്യൂ.
മറ്റേ വാട്ടർഫോൾസ് മേളിൽ നിന്ന് ഒഴുകുന്നതിൻ്റെ അതിൻ്റെ വ്യൂ ആണ് ഗൈസ് ഇത്. ഓപ്പോ എന്തിനാണ് ഗൈസ് ഇത്, നിറയെ വെള്ളം വരുന്നുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മൾ തൃപ്പരപ്പിൻ്റെ അകത്തുള്ള സീനാണിത്. ഇതാണ് ഗൈസ് ഭയങ്കരമായിട്ടും വെള്ളച്ചാട്ടമാണ് ഗൈസ്. മുന്നേ അവിടെ ഒരു സൈഡ് മാത്രമായിരുന്നു വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നിറയെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റും ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളതാണ്. അതെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി ഗൈസ്. സോ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും താങ്ക്സ് ഗൈസ്. സോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ നിങ്ങൾ ഈ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ നിൽക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ ഗൈസ്, വിൽ സീ നെക്സ്റ്റ് വീഡിയോ. ബൈ.